മലയോര മേഖലയിലെ രണ്ട് പഞ്ചായത്തുകൾ ഉപയോഗിച്ച് പുതിയ പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ ശ്രമം നടക്കുന്നതായി സൂചന. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തും കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തും ഉപയോഗിച്ച് പുതിയ പഞ്ചായത്തുകൾ രൂപീകരിക്കാനാണ് ശ്രമം. ഇതോടെ തോട്ടുമുക്കവും നെല്ലിപ്പോയിലും കേന്ദ്രമായി പുതിയ പഞ്ചായത്തുകൾ നിലവിൽ വന്നേക്കും. കോഴിക്കോട് ജില്ലയിൽ നിന്ന് കൊടിയത്തൂർ കോടഞ്ചേരി പഞ്ചായത്തുകൾ ഉപയോഗിച്ച് പുതിയ പഞ്ചായത്തുകൾ രൂപീകരിക്കാനാണ് ശ്രമം. സർക്കാർ നിയോഗിച്ച സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. നിലവിലെ ഗ്രാമപഞ്ചായത്തുകൾ ഉപയോഗിച്ച് പുതിയ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കുക, നഗരസ്വഭാവമുള്ള പഞ്ചായത്തുകൾ നഗരസഭകളാക്കുക, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ അതിർത്തി പുനർനിർണ്ണയിക്കുക, ആവശ്യമെങ്കിൽ കോർപ്പറേഷൻ രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യമുണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ അധ്യക്ഷനും പഞ്ചായത്ത് ഡയറക്ടർ കൺവീനറുമായി സർക്കാർ നിയോഗിച്ച സമിതി നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കൊടിയത്തൂർ പഞ്ചായത്ത് ഉപയോഗിച്ച് തോട്ടുമുക്കം കേന്ദ്രമായി മറ്റൊരു പഞ്ചായത്തും കോടഞ്ചേരി പഞ്ചായത്ത് ഉപയോഗിച്ച് നെല്ലിപ്പോയിൽ കേന്ദ്രമായി വേറൊരു പഞ്ചായത്തും രൂപീകരിക്കാനാണ് ശ്രമം. നഗരകാര്യ ഡയറക്ടർ, ചീഫ് ടൗൺ പ്ലാനർ, കില ഡയറക്ടർ എന്നിവർ കൂടി ഉൾപ്പെട്ടതാണ് സമിതി. മലയോര പഞ്ചായത്തുകളായ കൊടിയത്തൂർ, കോടഞ്ചേരി എന്നിവ ഭൂമിശാസ്ത്രപരമായി വലിയ പഞ്ചായത്തുകളാണ്. കാരശ്ശേരി പഞ്ചായത്തിലെ ഭാഗങ്ങളായ പാറത്തോട്, തോട്ടക്കാട്, മൈസൂർപ്പറ്റ എന്നിവ തോട്ടുമുഖം കേന്ദ്രമായി രൂപീകരിക്കുന്ന പഞ്ചായത്തിലേക്ക് കൂട്ടിച്ചേർത്തേക്കും. മരഞ്ചാട്ടിയുടെ കുറച്ച് ഭാഗങ്ങളും കൂട്ടിച്ചേർക്കും. വാലിലാപ്പുഴയിലെ ജില്ലാ അതിർത്തി മുതൽ ഗോതമ്പ് റോഡ് വരെയുള്ള പ്രദേശങ്ങളും തോട്ടുമുക്കം പഞ്ചായത്തിലേക്ക് കൂട്ടിച്ചേർക്കുമെന്നാണ് സൂചന. സർക്കാർ സേവനങ്ങൾ ഏറ്റവും വേഗത്തിലും കാര്യക്ഷമമായും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പഞ്ചായത്ത് വിഭജനം മൂലം സാധിക്കുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. 2025 തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സംസ്ഥാനത്ത് വാർഡ് വിഭജനം നടക്കുന്നത്. വലിയ പഞ്ചായത്തുകൾ ഉപയോഗിച്ച് അതിർത്തി പുനർനിർണ്ണയിക്കാനുള്ള ശുപാർശയാണ് സമിതി സർക്കാരിന് നൽകിയിട്ടുള്ളത്. ശുപാർശ സർക്കാർ അംഗീകരിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഡിലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിക്കും. നിലവിൽ സംസ്ഥാനത്ത് 1200 തദ്ദേശ സ്ഥാപനങ്ങളിലായി 21,900 വാർഡുകളുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് വാർഡ് വിഭജനത്തിന് നീക്കം നടന്നെങ്കിലും കോവിഡ് സാഹചര്യത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. വാർഡ് വിഭജന നടപടികൾ പൂർത്തിയാക്കാൻ ഒരു വർഷത്തോളം വേണ്ടിവരും. 2001 സെൻസസ് പ്രകാരം 2010 സമ്പൂർണ്ണമായി ഇതിനു മുമ്പ് വാർഡ് വിഭജനം നടത്തിയത്. 2015 69 പുതിയ പഞ്ചായത്തുകളും 32 മുനിസിപ്പാലിറ്റികളും കണ്ണൂർ കോർപ്പറേഷനും രൂപീകരിച്ചിരുന്നു. എന്നാൽ ഗ്രാമപഞ്ചായത്തുകളുടെയും 4 മുനിസിപ്പാലിറ്റികളുടെയും രൂപീകരണം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത, മുക്കം.